എൻ്റെ എല്ലാ കൊച്ചു കൂട്ടുകാർക്കും നമസ്കാരം. ഇന്ന് ജൂൺ 19 വായനാ ദിനം. ഇന്ന് എനിക്ക് കുഞ്ഞുണ്ണി മാഷിൻ്റെ ഒരു കവിത ഓർമ്മ വരുന്നു. എന്നാൽ നമുക്ക് അതൊന്ന് ചൊല്ലി നോക്കിയാലോ? വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും. വായിച്ചു വളർന്നാൽ വിളയും, വായിക്കാതെ വളർന്നാൽ വളയും. ഇനി നമുക്കൊന്നും കൂടി ചൊല്ലിയാലോ? വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും. വായിച്ചു വളർന്നാൽ വിളയും, വായിക്കാതെ വളർന്നാൽ വളയും. ദോശ, പൂച്ച, മിഠായി, മണ്ട പൊട്ടി, മാങ്ങ, മാങ്ങഞ്ഞാനും, പിന്നെ പൊൻവെട്ടം. അപ്പോൾ ഇങ്ങനത്തെ കുറേ കുഞ്ഞുണ്ണി മാഷിൻ്റെ കുട്ടിക്കവിതകൾ ഞാൻ ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോസ് ഒന്നും നിങ്ങൾ കാണാൻ മറക്കരുതേ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി അടുത്തൊരു വീഡിയോയുമായി പിന്നെ കാണാം. ബൈ.